Welcome to my channel. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പാർലറിൽ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചെയ്യാറുള്ള മേക്കപ്പ്. ഇപ്പോൾ ഞാൻ അത് ചെയ്ത ലുക്കിലാണ് ഇരിക്കുന്നത്. ഞാൻ ആ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ബിഫോർ ലുക്കും ആഫ്റ്റർ ലുക്കും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ചെയ്യാറുള്ള ചെറിയ ലൈറ്റായിട്ട് ചെയ്യാറുള്ള നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ ലൈറ്റ് എന്നുള്ളത് കുറച്ചും കൂടി ഹെവി ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് അറിയണമല്ലോ അതിൻ്റെ ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാറുള്ള ഒരു മേക്കപ്പ്. ഇതിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞ് കുറച്ച് ടൈം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും ആ ഫേസിൽ നല്ല ഇതിൽ തന്നെയാണ് ആ മേക്കപ്പ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മേക്കപ്പിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിന് എന്താ ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. ഫസ്റ്റിന് നമ്മൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഫേസ് ഒന്ന് ക്ലൻസ് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു വെറ്റ് ടിഷ്യൂ ഉണ്ടെങ്കിൽ അതെടുക്കാം. വെറ്റ് ടിഷ്യൂ മതി. വെറ്റ് ടിഷ്യൂ എടുത്തിട്ട് ഫേസിൽ നിറച്ച് പൊടി. ഇപ്പോൾ ഞാൻ ബൈക്ക് ടൂ വീലറിലാണ് വരുന്നത് ഷോപ്പിലേക്ക്. അപ്പോൾ ഷോപ്പിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ആകെ ഡള്ളാവും. ഒന്നും ചെയ്യില്ല ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ. ഒന്നും അപ്ലൈ ചെയ്യില്ല. ഒരു ക്രീമോ ഒന്നും ഞാൻ ഇടാറില്ല. കാരണം ഫേസ് ഇത്തിരി ഓയിലി ടൈപ്പാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പൊടി ഇരുന്നാൽ പോലും ഇതുപോലെ ഡസ്റ്റ് ഇരുന്ന് വന്ന് നമുക്ക് പിമ്പിൾസ് വരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വെറ്റ് ടിഷ്യൂ എടുത്തിട്ട് ഫേസ് ഒന്ന് നന്നായി തുടയ്ക്കും. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ലവണ്ണം പൊടി ഡസ്റ്റ് ഉണ്ട്. ഡസ്റ്റ് പോയാൽ തന്നെ നമ്മുടെ ഫേസ് ക്ലീനായി. ഷോപ്പിൽ വന്നിട്ട് വർക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ വർക്കൊന്നും വരാത്തത് കൊണ്ടാണ് ഞാൻ ഈ വർക്ക് അതായത് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്. കുറച്ച് ദിവസങ്ങളായി നിങ്ങൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യണം. എല്ലാ ചാനലും നന്നായി പോകണം കാണാറുണ്ട്. ഞാൻ എൻ്റെ ചാനലൊന്ന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അന്ന് അവർക്കും നല്ലൊരു വീഡിയോസ് ഒക്കെ ഇട്ട് കൊടുക്കണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ ക്ലൻസ് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ ഫേസിൽ നമ്മൾ ഡസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. കുരുവാണ് കാണുന്നത്, നന്നായി. ഇനി വേണ്ടത് നമുക്ക് ഏതെങ്കിലും ഒരു പ്രൈമർ എന്തെങ്കിലും പ്രൈമർ യൂസ് ചെയ്യാം. അതിന് മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് വരട്ട. അത് ചെയ്തതിന് ശേഷം പ്രൈമർ യൂസ് ചെയ്യാം. ഞാൻ എന്തെങ്കിലും ചെറിയ പ്രൈമറുണ്ട്. സാധാരണ ചെറുതായിട്ട് ചെയ്യാവുന്നവർക്ക് പറ്റിയൊരു പ്രൈമർ ഉള്ളത് ഒരു ചെറിയൊരു പ്രൈമറുണ്ട്. ഈ ഒരു പ്രൈമർ നിങ്ങൾക്ക് എവിടെയെങ്കിലും വാങ്ങാൻ കിട്ടുന്നതാണ്. ജെൽ പ്രൈമറാണ് എടുത്ത് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നോർമലായിട്ട് ചെയ്യാനാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ചെറുതായിട്ട് ഇറങ്ങണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊന്ന് അപ്ലൈ ചെയ്യാത്ത നല്ല സ്കിൻ. ഇപ്പോൾ പ്രൈമർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മോയ്സ്ചർ പറഞ്ഞാലും മതി. ഞാൻ സാധാരണ ഇപ്പോൾ ഈ കടയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിന് കൂടുതൽ സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. കുറച്ച് കറക്റ്റർ വെച്ചൊന്ന് കറക്റ്റ് ചെയ്യും. പിന്നെ ഐബ്രോ ഒന്ന് എന്താ പറയുക, ഐബ്രോ ഒന്ന് പ്രൊജക്റ്റ് ചെയ്യും വയ്ക്കും. പിന്നെ ഐ എന്ന് ചെറുതായിട്ട് മേക്കപ്പ് ചെയ്യും. ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ഐബ്രോ ഒന്ന് വരയ്ക്കാം. ഐബ്രോ എപ്പോഴും ഐബ്രോ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കോർണറിലായിരിക്കും വരയ്ക്കേണ്ടത്. ഈ പോയിന്റിൽ വരയ്ക്കാൻ പാടില്ല. കോർണറിൽ വരയ്ക്കണം. കോർണറിൽ ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഐബ്രോ പ്രൊജക്റ്റ് ആയി. ഇപ്പോൾ ഈ ഐബ്രോയും ഈ ഐബ്രോയും വ്യത്യാസം കണ്ടു കാണുന്നില്ലേ. ഇപ്പോൾ ഭയങ്കര വ്യത്യാസമായി അല്ലേ. ഐബ്രോ വരച്ചപ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം മതി. നമുക്കിനി ഈ ഐബ്രോനെ വരയ്ക്കാം.
കോർണറിൽ മാത്രം നമ്മൾ വരച്ച് കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ള ഭാഗം നമ്മളെ ശരിക്കും നാച്ചുറൽ ആയിപ്പോ പോലെ തന്നെ അല്ല ഈ ഭാഗത്തേക്ക് നമ്മൾ ടച്ച് ചെയ്യുക. ലാസ്റ്റ് നിങ്ങൾ കിട്ടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം എന്ത് തോന്നുന്നു? ഇല്ലേ, മേക്കപ്പ് ചെയ്താൽ നമ്മൾ സുന്ദരികളാകും എന്ന് നമുക്ക് തീരുമാനിക്കാം അല്ലേ. പിന്നെ ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടിഷ്യൂ തുളച്ച് വെച്ച ടിഷ്യൂ ഉണ്ടല്ലോ അതെടുത്തിട്ട് നമ്മളുടെ ബ്രഷ് ഉണ്ട് ഷാഡോ ചെയ്യുന്ന ബ്രഷ്, ആ ബ്രഷിനെ ഒന്ന് തുടയ്ക്കാം. നമ്മൾ തലേസൊക്കെ എടുക്കുക ഐ ഷാഡോ ഒക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി ക്ലീൻ ചെയ്യാം. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചതാണ്, എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഏതെങ്കിലും ഒരു ഐ ഷാഡോ പാലറ്റ് എടുക്കാം. ഏതെങ്കിലും ഒരു പാലറ്റ്, ആ പാലറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ ഐയില് മാച്ച് ആവുന്ന ഏതെങ്കിലും ഒരു കളർ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഫേസ് എടുത്ത് കൊടുക്കാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് തട്ടിക്കൊടുക്കാം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ നമ്മൾ അത്യാവശ്യം പാർലറിൽ ഇരിക്കാൻ പറ്റിയ ഒരു ലുക്കിൽ എത്തി വന്നിട്ടുണ്ടല്ലേ. ലൈറ്റ് ആയിട്ട് കുറച്ച് കുറവുണ്ടാകും. അതെ, സെറ്റ്. ഇനി ചെയ്യണത് ആ ബ്രഷ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നമ്മുടെ ഐ ലൈനർ വെച്ച് എഴുതുന്നതിന് പകരം ബ്ലാക്ക് ഐ ഷാഡോ ഉണ്ടെങ്കിൽ ആ ബ്ലാക്ക് ഐ ഷാഡോ എടുത്തിട്ട് നമുക്ക് ഇവിടെ അല്ല ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു സ്മോക്കി ആയി പോലെ ഇപ്പൊരു വേറെ ലുക്ക് വന്നില്ലേ അതിന്, അപ്പൊ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മസ്കാര, മസ്കാര ചെയ്യേണ്ടത്. ഒരു മിനിറ്റ്, ഞാൻ മസ്കാര ഒന്ന് തപ്പട്ടെ. ഞാൻ കിട്ടിയില്ല മസ്കാര എടുക്കാൻ പോയത്. നമ്മൾ മസ്കാര ഓപ്പൺ ചെയ്യാം. ഏത് മസ്കാര ആയാലും കുഴപ്പമില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മസ്കാര എടുക്കാം. പ്രൊഫഷണൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് കാര്യങ്ങളൊന്നും പറയാത്തത്. മസ്കാര നനച്ച് പിഴിഞ്ഞ് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് വെള്ളം ഇട്ട് അങ്ങനെയുള്ള സ്പഞ്ച് കൊണ്ട് വേണം നമ്മളിതൊക്കെ അപ്ലൈ ചെയ്യാം. നമ്മളത് മിക്സ് ചെയ്തു ജസ്റ്റ് വൺ സൈഡ് ഒന്ന് കാണിക്കാം, അതിനുശേഷം ഫുള്ള് ചെയ്തിട്ട് കാണിക്കുക കേട്ടോ. ഓക്കെ, ഇപ്പം എന്ത് തോന്നണോ? ഫേസ് കടന്ന് കുറച്ച് പോയി അല്ലേ. ഇനി നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. എൻ്റെ കയ്യിലുള്ളത് ഇത് നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചുള്ള ഫൗണ്ടേഷനുകൾ എടുക്കാം. അപ്പം ഞാൻ എനിക്ക് എൻ്റെ സ്കിന്നിനനുസരിച്ചുള്ള ഫൗണ്ടേഷൻ്റെ കളറ് നോക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാം. സേനയിൽ മിക്സും ചെയ്യാം. ഇപ്പം ഞാൻ രണ്ട് ചെറുതാക്കിയിട്ട് രണ്ടത് മിക്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിൻ ടോൺ നോക്കിയിട്ടാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഞാൻ അധികം ഫൗണ്ടേഷനൊന്നും ഇടില്ല, കാരണം ഇപ്പോൾ പാർലറിൽ തന്നെ നിൽക്കാനല്ലേ. ഫൗണ്ടേഷൻ ഇട്ട് അങ്ങനെ നിൽക്കില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിന് വേണ്ടിയിട്ട് ഇടാം. ഇപ്പം തന്നെ ഫിനിഷായിട്ടുണ്ട് ഫേസ്. അപ്പോൾ ഫൗണ്ടേഷൻ കൂടി ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി റിസൾട്ട് വരും. അപ്പോൾ നോക്കാം ഫൗണ്ടേഷൻ നമുക്ക് ഇടേണ്ട ഭാഗങ്ങളിൽ ആദ്യം തന്നെ ഇടാം. ആ സ്പഞ്ചിനെ വെച്ചിട്ട് തന്നെയാണ് വേറെ സൈഡ് നോക്കിയിട്ട് നമ്മൾ സ്പഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ടാപ്പ് ചെയ്യണേ. നമ്മൾ ശരിക്കും നോർമൽ ലുക്കിലേക്ക് പോകണം. നോർമൽ സ്കിന്നായിട്ട് മാറും. മേക്കപ്പ് ചെയ്തു അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ടു എന്ന് തോന്നാൻ പാടില്ല. ചെയ്യുമ്പോൾ നെക്കും കൂടി ചെയ്യാമെന്ന് പറഞ്ഞാൽ മതി. എന്നാലും നമ്മുടെ ഫേസ് നെക്കും നമ്മൾ ആ ഡിഫറൻസ് അറിയാണ്ട് പോകും. അല്ലെങ്കിൽ ഫേസ് ചെയ്തതും നെക്ക് ചെയ്യാത്തതായിട്ട് രീതിയിലേക്ക്. ഓക്കെ, എങ്ങനെയാണ് ഫേസ് മാറ്റല്ലേ? നല്ല ചേഞ്ച് ആയില്ലേ നമ്മുടെ സ്കിന്നെ? ഓക്കെ അല്ലേ. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഗ്ലിറ്റർ എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ, ലാഷ് കണ്ണിൽ ഐരവിടെ എന്തെങ്കിലും ഗ്ലിറ്ററി ചേർക്കണം എന്നുണ്ടെങ്കിൽ, ഗ്ലിറ്ററി എന്തെങ്കിലും ആയിട്ടുള്ള ചെറിയൊരു ഗ്ലിറ്റർ, ചെറിയൊരു തിളക്കം നമ്മൾ ചേർത്ത് കൊടുക്കാം. കണ്ണടയ്ക്കുമ്പോൾ ശരിക്കും അധികം ഒന്നും വേണ്ട, ഒരു ചെറിയൊരു ലൈറ്റായിട്ട്. ഓക്കെ, പിന്നെ ചെയ്യാനുള്ളത് നമുക്ക് ഇവിടെ ചെറിയൊരു ഹൈലൈറ്റ് കൊടുക്കാം. വൈറ്റ് ഹൈലൈറ്റ് വേണമെങ്കിൽ കോണ്ടോർ ചെയ്യാം, ഫേസിൽ ഹൈലൈറ്റ് കൊടുക്കാം, ബ്ലഷ് കൊടുക്കാം. പിന്നെ കോണ്ടോർ വേണമെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം ലൈറ്റായിട്ട്. കോമ്പാക്ട് ഇട്ട് ഫിനിഷ് ചെയ്ത് സെറ്റ് ചെയ്യാം. അതിനുശേഷം ലാസ്റ്റ് ചെയ്യേണ്ടത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കാണ് ലാസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഏത് കളർ വേണമെങ്കിലും ലിപ്സ്റ്റിക്ക് എടുക്കാം. അതിനനുസരിച്ച് ലിപ്പിൽ അപ്ലൈ ചെയ്ത് ഇട്ടാം. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് റെഡ് കളറാണ്. ഇപ്പം നിങ്ങൾക്ക് ന്യൂഡ് ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ന്യൂഡ്, ന്യൂഡ് പിന്നെ ലൈറ്റ് ഷെയ്ഡുകളുണ്ടാവും. പിന്നെ ലൈറ്റായിട്ട് ആദ്യം ലിപ്പിൻ്റെ കോർണറിൽ നിന്ന് ബേസ് വരച്ചു കൊടുക്കാനേ. ലൈറ്റായിട്ട് ചെയ്യണമല്ലോ.
മുകളിൽ വരുമ്പോൾ ഈ മുകളിലത്തെ ഈ കോർണറിൽ നിന്ന് എടുക്കണം. നമ്മുടെ ലിപ്പിൻ്റെ ഷേപ്പ് ഒന്ന് വരയ്ക്കാതെ ശരിക്കും ലിപ്സ്റ്റിക്ക് നമ്മൾ ഇങ്ങനെ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് വരുള്ളൂ. ലാസ്റ്റ് ലുക്ക് മേക്കപ്പ് കഴിഞ്ഞിട്ടാ നമ്മൾ ഹെയറും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ടാൽ നന്നായിരിക്കും. ഹെയർ അയൺ ചെയ്തിടാം. ഹെയർ ഒന്നും ചെയ്തിട്ടില്ല, കോമ്പ് പോലും ചെയ്യാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യുക കേട്ടോ. വെറുതെ ഒന്ന് അയൺ ചെയ്യാം, ലൈറ്റായിട്ട് ചെയ്താൽ മതി. ഞാനിതിലിപ്പോൾ ഒന്ന് അപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നന്നായി നോക്കിക്കോളൂ കേട്ടോ. നന്നായിട്ടുണ്ടോ? ഇപ്പോൾ ഞാൻ വന്ന ഞാനല്ലല്ലോ, നല്ല ചേഞ്ച് ആയിട്ടുണ്ട് അല്ലേ. ഇപ്പോഴാണ് ഒരു ലുക്കൊക്കെ വന്നത്. അപ്പോൾ നമുക്കും ഇതുപോലെ ലുക്കിലൊക്കെ നടക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ലൈറ്റായിട്ട് ചെയ്യേണ്ടോ ആവശ്യമുള്ളൂ. നമുക്ക് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് വെച്ചിട്ട് ലൈറ്റായിട്ട് ഇതേപോലെ ഒരുങ്ങി എല്ലാവരും സുന്ദരികളായി നടക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ചാച്ചാ, ബൈ ബൈ.